ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഗാഡ്ജറ്റ് ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ജീവിതം വളരെയധികം സ്മാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെറും കോൾ വിളിക്കാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഫോൺ എന്നതിൽ നിന്നും ഇന്ന് സ്മാർട്ട് ഫോണുകൾ എന്ന രീതിയിലേക്ക് ഒട്ടേറെ ഫംഗ്ഷനുകളുള്ള ഒരു ഫോണിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളും സ്മാർട്ടായി തീർന്നിരുന്നു. സ്മാർട്ട് ബാൻഡുകൾ, സ്മാർട്ട് വാച്ചുകൾ, നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന് ഹോം ഓട്ടോമേഷൻ ഉപയോഗിക്കാമെന്ന രീതിയിലുള്ള കുറേ സ്മാർട്ട് ഡിവൈസുകളും നമ്മൾ പരിചയപ്പെട്ടിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. നമ്മുടെ വീട്ടിലെ അടുക്കളയും സ്മാർട്ടാക്കണം എന്ന വിചാരത്തോടെ ഷവോമി കമ്പനി ഇതാ ഒരു പുതിയ പ്രൊഡക്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. ഷവോമിയുടെ കെറ്റിലാണ് നമ്മളിന്ന് ഗാഡ്ജറ്റ് ടൈമിൽ പരിചയപ്പെടുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കാം. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ മൊബൈലിൽ അപ്പോൾ ലഭിക്കാൻ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലൈക്കണിലും അമർത്തുക. ഷവോമിയുടെ MI ഇലക്ട്രിക് വാട്ടർ കെറ്റിൽ നമുക്ക് പരിചയപ്പെടാൻ അയച്ചത് gearbest.com ആണ്. 2600 രൂപയാണ് ഇതിന് വില വരുന്നത്. നമുക്ക് ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. പാക്കേജിൽ കെറ്റിലിനൊപ്പം ചാർജിംഗ് ബേസ് കൂടി കാണാം. വാട്ടാണ് ഇതിന്റെ പവർ ഉപയോഗം. വളരെ ക്വാളിറ്റി കൂടിയ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കെറ്റിലാണിത്. 1.5 ലിറ്ററാണ് കപ്പാസിറ്റി. 1240 ഗ്രാം ഭാരമുണ്ട് ഈ കെറ്റിലിന്. ഇത് കൺട്രോൾ ചെയ്യാൻ ഷവോമിയുടെ MI ഹോം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ആപ്പും കെറ്റിലും തമ്മിൽ ബ്ലൂടൂത്ത് വഴി പെയർ ചെയ്യണം. ആപ്പിലൂടെയാണ് ഇതിന്റെ ടെമ്പറേച്ചർ നിയന്ത്രിക്കുന്നത്. നമുക്ക് ആവശ്യമായ ടെമ്പറേച്ചർ എത്രയാണോ അത് ആപ്പിലൂടെ നമുക്ക് സെലക്ട് ചെയ്യാം. എത്ര നേരം ആ ടെമ്പറേച്ചർ ഈ കെറ്റിലിനുള്ളിൽ നിലനിൽക്കണമെന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. 12 മണിക്കൂർ വരെ തുടർച്ചയായി ആ ടെമ്പറേച്ചർ നൽകും വിധം ആപ്പിലൂടെ സെറ്റ് ചെയ്യാനാകും. ഓട്ടോമാറ്റിക് ഓഫ് സൗകര്യവും ഷോക്ക് പ്രൂഫും ഒക്കെയാണ് ഈ കെറ്റിൽ. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ഡബിൾ ലെയർ ഇതിനുണ്ട്. അതാണ് ചൂട് പുറത്തേക്ക് വരാതെ സംരക്ഷിക്കുന്നത്. വ്യത്യസ്തമായ ഈ ഒരു ഡിവൈസ് നിങ്ങളുടെ അടുക്കള സ്മാർട്ടാക്കാൻ ഉപയോഗിക്കാം. മറ്റൊരു വ്യത്യസ്തമായ ഗാഡ്ജറ്റുമായി നമുക്ക് ഗാഡ്ജറ്റ് ടൈമിൽ വീണ്ടും കാണാം. സ്നേഹപൂർവ്വം, ഞാൻ രതീഷ് ആർമേനോൻ. മൊബൈൽ ആപ്പുകൾ, കമ്പ്യൂട്ടർ അറിവുകൾ, ഗാഡ്ജറ്റുകൾ എന്നിവയെക്കുറിച്ച് ഇത്തരത്തിലുള്ള മലയാളം വീഡിയോകൾ ലഭിക്കാൻ ഫേസ്ബുക്കിൽ രതീഷ് ആർമേനോൻ എന്ന് സെർച്ച് ചെയ്ത് നീല ഐക്കണുള്ള വെരിഫൈഡ് പേജ് സെലക്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഫോളോയിങ് എന്നതമർത്തി സീ ഫസ്റ്റ് എന്നാക്കുകയും എഡിറ്റ് നോട്ടിഫിക്കേഷൻ എന്നതിൽ ഓൾ ലൈവ് പോസ്റ്റ് എന്നത് സെലക്ട് ചെയ്യാനും മറക്കരുത്.